മുക്തിനേടി മുത്തിയുടെ നടയിലെത്തിയത് ആയിരങ്ങൾ വിളിച്ചാൽ വിളികേൽക്കുന്ന അത്ഭുത പ്രവർത്തകയായ പരിശുദ്ധ കൊരട്ടിമുത്തിയുടെ തിരുനാളിന്റെ സമാപനത്തോട് അനുബന്ധിച്ച് നടന്ന പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കുചേർന്നു. ഞായറാഴ്ച രാവിലെ മുതൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ പങ്കുകൊണ്ട് അനേകർ ആത്മനിർവൃതി നേടി. ഒക്ടോബർ 1-ന് ആരംഭിച്ച കൊരട്ടിയിലേക്കുള്ള ഭക്തജന പ്രവാഹം ഞായറാഴ്ചയും തുടർന്നു. പലവിധ വ്യാധികളിൽ നിന്ന് മുക്തി നൽകുന്നവളായ പരിശുദ്ധ കനിക മറിയം നൽകുന്ന മുക്തിയെ അനുസ്മരിപ്പിച്ചുകൊണ്ടാണ് പിന്നീട് നാനാജാതി മതസ്ഥർ മുത്തിയെന്നും മുത്തിയമ്മയെന്നും വിളിച്ചുകൊണ്ട് കൊരട്ടിമുത്തിയുടെ നടയിലെത്താറ്. വൈകിട്ട് വികാരി ഫാദർ ജോസ് ഇടശ്ശേരിയുടെ നേതൃത്വത്തിൽ നടന്ന സഹവികാരിമാരുമൊത്തുള്ള കൃതജ്ഞതാബലി തീർത്ഥാടകർക്ക് സമ്മാനിച്ചത് വലിയ ആത്മീയ വിരുന്നായിരുന്നു. തുടർന്ന് വിശ്വാസികൾ പ്രദക്ഷിണ വഴിയിലൂടെ നീങ്ങിയപ്പോൾ ഐതിഹ്യപെരുമയുടെയും മതമൈത്രിയുടെയും ഈറ്റില്ലമായ മുത്തിയുടെ ദേവാലയ പരിസരം ഭക്തിനിർഭരമായി. ഒരു മാസം നീണ്ടുനിന്ന വിപുലമായ ആഘോഷ പരിപാടികളായിരുന്നു കൊരട്ടിയിൽ ഈ വർഷം നടന്നത്. ഞായറാഴ്ച രാത്രി 11 മണിക്ക് തിരുനാളിൻ്റെ കൊടിയിറക്കുന്നതോടെ ഈ വർഷത്തെ തിരുനാൾ സമാപിക്കും. കോവിഡിന് ശേഷമുള്ള തിരുനാളായതിനാൽ ഈ വർഷം കൊരട്ടിയിലേക്ക് കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമായി ഒഴുകിയെത്തിയത് അനേകായിരങ്ങളാണ്. തിങ്കളാഴ്ച വൈകിട്ട് 5-ന് ജപമാല, പ്രദക്ഷിണം എന്നിവ ഉണ്ടായിരിക്കും. തുടർന്ന് തിരുനാളിന് സമാപനം കുറിച്ചുള്ള കുർബാനയും ഫാദർ ഡേവിസ് പട്ടത്ത് നൽകുന്ന വചന സന്ദേശവും ഉണ്ടാകും. എൽ ലൈറ്റ് ന്യൂസ്, ചാലക്കുടി.